الحمد لله، الحمد لله العزيز الحميد المبدئ المعيد الفعال لما يريد. نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، صلى الله وسلم وبارك عليه وعلى آله وأصحابه ومن اهتدى بهداهم إلى يوم الدين. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. فقد قال الله سبحانه وتعالى في محكم التنزيل: أعوذ بالله من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام، إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا، يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ കൽപ്പന നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും സൂക്ഷിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും അതർഹിക്കുന്ന പ്രാധാന്യത്തിൽ ഗൗരവത്തിൽ ഉണർത്തുകയാണ്. പരിശുദ്ധ റമദാനിലെ വളരെ പ്രാധാന്യവും മഹത്വവുമുള്ള സന്ദർഭങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഏറെ ശ്രദ്ധയും കരുതലും പുണ്യങ്ങളോടുള്ള മത്സരബുദ്ധിയും ഉണ്ടാവണം എന്ന് ഉണർത്തുകയാണ്. അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. സകാത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നിർബന്ധമായും സത്യവിശ്വാസികൾ അവരുടെ ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നിർബന്ധ ബാധ്യതയാണ് സകാത്ത് എന്ന് ഇതിനോടകം നമുക്ക് വ്യക്തമായിട്ടുള്ളതാണ്. വല്ലാതെ കെട്ടിമറിയലൊന്നുമില്ലാതെ തന്നെ വളരെ ലളിതമായും സൗകര്യപൂർവം ചെയ്യാൻ പറ്റുന്നതാണ് ഇസ്ലാമിലെ സകാത്ത് എന്ന് പരിശുദ്ധ ഖുർആനിൻ്റെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളും മനസ്സിലാക്കുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ആഭരണത്തിൻ്റെ സക്കാത്താണ്. സക്കാത്തുൽ ഹുലി, ആഭരണത്തിന് സക്കാത്തുണ്ടോ ഇല്ലേ എന്ന വിഷയം വളരെ ഗൗരവതരമായി ചർച്ച നടക്കുന്നുണ്ട്. മുമ്പ് കാലങ്ങളിൽ ചർച്ചയുണ്ട്, ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഖിയാമത്ത് നാൾ വരെ ആ ചർച്ച തുടർന്നുകൊണ്ടേ ഇരിക്കുകയും ചെയ്യും. കാരണം ഇത് താല്പര്യമുള്ളവരും ഇല്ലാത്തവരും തെളിവുകളുടെ ബലാബലങ്ങളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിച്ചുകൊണ്ടും അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അതിലേറ്റവും ശരിയായത് പ്രമാണങ്ങളോട്
ഏറ്റവും ശരിയായി നിൽക്കുന്നതും മാത്രമല്ല നമുക്ക് അല്ലാഹുവിൻ്റെ അടുത്ത് ശിക്ഷ കിട്ടാതിരിക്കാൻ കാരണമാകുന്നതുമായത് പ്രവർത്തിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അവിടെ ആഭരണത്തിൻ്റെ സകാത്ത് സംസാരിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് വിഭാഗം ആളുകൾ രണ്ട് രൂപത്തിലുള്ള വാദക്കാരുണ്ട്. ചില ആളുകൾ ചില ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത് വെച്ചുകൊണ്ട് ആഭരണത്തിന് സകാത്ത് ഇല്ല എന്ന് പറയുന്നവരാണ്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് കാന യുഹല്ലി ബനാതഹു വജാരിയതഹു അദ്ദഹബ ثم لا يخرج من حليهن الزكاة. ابن عمر رضي الله عنه تند പെൺകുട്ടികൾ അതുപോലെ തന്നെ തന്റെ വീട്ടിലുള്ള അടിമ പെൺകുട്ടികൾ ആ കുട്ടികൾക്കൊക്കെ സ്വർണ്ണം കൊണ്ട് ആഭരണം അണിയിക്കാറുണ്ടായിരുന്നു. പക്ഷേ ثم لا يخرج من حليهن الزكاة ആ പെൺകുട്ടികളുടെയോ അല്ലെങ്കിൽ അടിമ പെൺകുട്ടികളുടെയോ ആഭരണത്തിന് അദ്ദേഹം സകാത്ത് കൊടുത്തിരുന്നില്ല. ഒരു ഹദീസാണ്. ഇമാം മുവത്ത ഇമാം മാലിക് റഹിമഹുള്ള തന്റെ മുവത്തയിൽ രേഖപ്പെടുത്തിയ ഹദീസാണ്. മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസാണ് മഹദി അവർകൾ അന്ന ആയിഷത്തെ സൗജൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാനത് തല്ല ബനാത് അഖീഹ യതമ ഹിജ്രിഹ ലഹുന്ന അൽ ഹുലി ഫലാ തുഖ്രിജ് മിൻ ഹുലിയിഹിന്ന സകാ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തന്റെ സംരക്ഷണത്തിലുണ്ടായിരുന്ന അനാഥകളായ സഹോദര പുത്രിമാർ അവർക്ക് സകാത്ത് അവർക്ക് സ്വർണ്ണാഭരണം അണിയിക്കുമായിരുന്നു. എന്നാൽ ആ സ്വർണ്ണാഭരണത്തിന്റെ സകാത്ത് കൊടുക്കുമായിരുന്നില്ല. അതിന് സകാത്ത് അവർ കൊടുത്തതായിട്ട് കാണുന്നില്ല, കൊടുത്തിരുന്നില്ല. മറ്റൊരു ഹദീസ് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് തന്നെ നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, അനിൽ ഹുലീ ഫഖാല ലൈസ ഫീഹി അസ്സകാ, ആഭരണത്തിന് സകാത്ത് ഇല്ല എന്ന് അനസ് ബിൻ മാലിക്കിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ആയിഷ ബീവി റളിയല്ലാഹു അൻഹു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തുടങ്ങുന്ന സഹാബിമാരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ചില ഹദീസുകളിൽ നിന്ന് പ്രത്യക്ഷത്തിൽ മനസ്സിലാകുന്നത് ആഭരണത്തിന് സകാത്ത് ഇല്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരുപറ്റം പണ്ഡിതന്മാർ ഈ വിഷയത്തെ കൂടുതൽ വിശകലനത്തിന് വിധേയമാക്കാതെ ആഭരണത്തിന് സകാത്ത് കൊടുക്കേണ്ടതില്ല, ഒരു പെണ്ണ് ധരിക്കുന്ന ആഭരണത്തിന് സകാത്ത് കൊടുക്കേണ്ടതില്ല എന്ന് കണ്ടെത്തുകയും നിഗമനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു കാര്യം, ഒരു പെണ്ണ് സാധാരണ ധരിക്കുന്ന ആഭരണത്തിന് സകാത്ത് കൊടുക്കേണ്ടതില്ല എന്ന് വ്യക്തമാവുന്നുണ്ട്. എന്നാൽ ആഭരണത്തിന് സകാത്ത് ഇല്ല എന്നതിൽ നിന്ന് വരുമോ? ഇല്ല, ആഭരണത്തിന് സകാത്ത് ഇല്ല എന്ന് അതിൽ നിന്ന് വരുന്നില്ല. ഒരു പെണ്ണ് ധരിക്കുന്ന ഒരു പെൺകുട്ടി ധരിക്കുന്ന ആഭരണം അത് സ്വാഭാവികമായും എത്ര ഉണ്ടാകും എന്ന് നമുക്കറിയാലോ. അതിന് സകാത്ത് കൊടുക്കണോ? വേണ്ട. എന്നാൽ ഒരു ആഭരണം അതിന്റെ സാധാരണ തോതിന്റെ മേലെ എത്തിയാലോ അത് ധരിച്ചാലും സക്കാത്ത് കൊടുക്കണം. അതെവിടെ നിന്ന് കിട്ടിയത്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തന്നെ പറയുന്ന കാണാം, ദഖല അലയ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫറാ ഫീയദി, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ അടുത്ത് വന്നു, അപ്പോ എന്റെ കയ്യിലുണ്ട് എന്റെ കൈകളിൽ വെള്ളി കൊണ്ടുള്ള വളകളുണ്ട്. ആയിഷ, ഉടനെ റസൂലുള്ള ചോദിച്ചു, ആയിഷ ഇതെന്താണ്? അല്ലാഹുവിന്റെ റസൂലേ, നിങ്ങൾക്ക് വേണ്ടി ഞാനൊന്നും ഭംഗിയായതാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്നൊരുങ്ങിയതാണ്. അപ്പൊ റസൂൽ ചോദിക്കുകയാണ്, ആയിഷ നിന്റെ കയ്യിലുള്ള ഈ വെള്ളിയുടെ ആഭരണമുണ്ടല്ലോ, അതിന് നീ സകാത്ത് കൊടുത്തുവോ?
قلت ഞാൻ പറഞ്ഞു لا ഇല്ല നബിയെ കൊടുത്തിട്ടില്ല او ما شاء الله അല്ലെങ്കിൽ അതുപോലെ ഒരു വർത്തമാനമാണ് ഞാൻ പറഞ്ഞു قال رسول الله പറഞ്ഞു ഹുവ ഹസ്ബുകി മിനൻ നാർ ഏ ആയിഷ ഇത് തന്നെ മതി നിനക്ക് നരകം കിട്ടാൻ സ്വർണ്ണല്ല ട്ടോ ഏയ് സ്വർണ്ണല്ല വെള്ളിയ വെള്ളിയുടെ വള സാധാരണ വെള്ളിയുടെ തൂക്കം നമ്മൾ പറഞ്ഞു 590 ഗ്രാം അതിന്റെ മേലെ വന്നാൽ അതാണ് ശരിക്ക് പറഞ്ഞ കണക്ക് ദിർഹമിന്റെ കണക്ക പറയാം ദിനാറും ദിർഹമുമാണ് കണക്ക് പറയാം ഞാൻ പിന്നീട് വരുന്നുണ്ട് ഇൻഷാല്ലാഹ് പിന്നീട് വരുമ്പോൾ അത് വിഷയം എത്തും പറയും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാൻ അപ്പോൾ ആയിഷ ബീവി തന്റെ അധീനതയിലുള്ള താൻ സംരക്ഷണം നൽകിയ അനാഥ കുട്ടികളുടെ കയ്യിൽ ധരിപ്പിച്ചിരുന്ന ആഭരണത്തിന് സക്കാത്ത് കൊടുത്തിട്ടില്ല എന്ന് വരികയും എന്നോട് നബി തങ്ങൾ തന്നെ ഇത് ചോദിച്ചു എന്ന് വരികയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും അതിൽ നിന്ന് പെട്ടെന്ന് മനസ്സിലാകാം എന്താണ് അതാ അളവിലൊക്കെ താഴെയുള്ള കുറച്ച് ആഭരണമായിരുന്നു എന്ന് പറയാം അത് വളരെ പെട്ടെന്ന് മനസ്സിലാവുന്ന കാര്യമാണ് ഇനി മറ്റൊന്ന് കാണാം മഹാനായ അംർ ബിനു ശുഐബ് റളിയല്ലാഹു അൻഹു തന്റെ പിതാവിൽ നിന്ന് ഉദ്ധരിക്കുകയാണ് ഒരു പെണ്ണ് അത്തത്തിൽ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂൽ അടുത്ത് ഒരു പെണ്ണ് വന്നു ഇവനത്തില്ല ആ പെണ്ണിന്റെ കൂടെ അതിന്റെ കുട്ടിയുമുണ്ട് പെൺകുട്ടിയുണ്ട് ആ പെൺകുട്ടിയുടെ കയ്യിൽ രണ്ട് തടിച്ച വളകളുണ്ട് ഹദീസിലുള്ളത് മസക്കതാനി ഗലീലതാനി നേരത്തെ രണ്ട് വളയല്ല നല്ല കട്ടിയുള്ളവർ അതിനൊക്കെ നമ്മുടെ നാട്ടിൽ പറയണത് നിക്കാപ്പ് എന്ന് പറയലുണ്ട് ഇവിടെ പറയുന്നത് കാപ്പ് എന്നാ പറയാ കുറച്ച് തടിച്ച വള അല്ലേ സ്വർണ്ണ വ്യാപാരികൾക്കൊക്കെ അറിയാൻ പറ്റുമോ അത് കുറച്ച് തടിച്ച വള നമ്മളെ നാട്ടിലൊക്കെ കാപ്പ് എന്നാ പറയാ അത്രയും കട്ടിയുള്ള വള എന്തായാലും അങ്ങനത്തെ രണ്ട് തടിച്ച വളയുണ്ട് ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചോദിച്ചു പെണ്ണെ നിന്റെ മോളെ കയ്യിൽ കിടക്കുന്ന വളക്ക് സക്കാത്ത് കൊടുത്തുവോ കൊടുത്തുവോ അപ്പോൾ ആ പെണ്ണ് പറഞ്ഞ കാലത്ത് ആ പെണ്ണ് പറഞ്ഞു ലാ ഇല്ല നബിയെ കൊടുത്തിട്ടില്ല റസൂലുള്ള ചോദിക്കുകയാണ് അയസുറുകി അയുസൗറകി തയുസൗറകില്ലാ ബിഹിമാ യൗമൽ ഖിയാമ സിവാറൈനി മിന്നാ ഏ പെണ്ണെ അതിന് പകരമായി റബ്ബ് സുബ്ഹാനഹു വതആല നാളെ ഖിയാമത്ത് നാളിൽ അഗ്നിയാലുള്ള രണ്ട് വളകൾ ധരിപ്പിക്കുന്നതിനെ ആ വള ധരിപ്പിക്കുന്നത് നീ സന്തോഷിക്കുന്നുവോ പെണ്ണേ റസൂലുള്ളാഹി ചോദ്യമാണ് ഉടനെ അവിടെ ചെയ്ത പണി എന്താ അറിയോ ഫഖലഅതുഹുമാ ഇലൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ ആ പെണ്ണിന്റെ മകന്റെ മകളുടെ കയ്യിൽ ഉണ്ടായിരുന്ന രണ്ട് വളയും ഇങ്ങ് ഊരിയെടുത്ത് എന്നിട്ട് റസൂലുള്ളാഹിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു വഖാലത്ത് നരകത്തിൽ പോകാൻ ഇട്ടല്ല ഇത് അല്ലാഹു റസൂലിനും വേണ്ടി ഞാൻ തന്നിക്കാണ് വെച്ചോളീനു മനസ്സിലായോ അപ്പൊ അത് മനസ്സിലാവുന്നുണ്ട് റസൂലിനെ ചോദ്യമുണ്ട് സക്കാത്ത് കൊടുത്തോ എന്ന് ചോദിക്കുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട് ആ സാധനം സക്കാത്ത് കൊടുക്കാവുന്ന അളവ് എത്തിയിട്ടുണ്ട് അപ്പൊ ആഭരണമാണെങ്കിലും സക്കാത്ത് കൊടുക്കണം എന്ന് കിട്ടുന്നു ഇനി മറ്റൊന്ന് കാണാം ഉമ്മു സൽമ റളിയല്ലാഹു അൻഹ ഉമ്മു സൽമ റളിയല്ലാഹു അൻഹ പറയുകയാണ് കുന്ത് അൽബസു അല്ലാഹം മിൻ ദഹബിൻ ഞാൻ സ്വർണത്തിന്റെ തളകൾ ധരിക്കാറുണ്ടായിരുന്നു ഈ തള എന്ന് പറഞ്ഞാൽ ഒരു അതുപോലെ കട്ടിയുള്ള വലിയ വല ഫഖുൽതു യാ റസൂലല്ലാഹ് ഞാൻ എന്നിട്ട് റസൂലുള്ളാഹിനോട് ചോദിച്ച് ധരിച്ചിട്ട് എന്നിട്ട് അ കൻസുൻ ഹുവ നബിയെ ഇത് കൻസാണോ ശ്രദ്ധിക്കണേ ഇത് കൻസാണോ എന്ത് അല്ലദീന യക്നിസൂന ദഹബ വൽ ഫില്ല സ്വർണവും വെള്ളിയുമെല്ലാം നിധിയായി സൂക്ഷിച്ചു വെച്ച് സകാത്ത് കൊടുക്കാതെ വയ്ക്കുന്ന ആ ധനത്തിന് ഖുർആൻ പറഞ്ഞ പേരാണ് കൻസ് നബിയെ ഇത് ആ വകുപ്പിൽ പെടുമോ എന്ന് റസൂലുള്ളാഹിനോട്
ام سلمة رضي الله عنها تقول رسول الله صلى الله ما بلغ ان تؤدي زكاته فزكاه فليس بكنز ايه ام سلمة സക്കാത്തിന്റെ അളവെത്തിയ ആഭരണമാണെങ്കിൽ അത് സക്കാത്ത് കൊടുത്താൽ കഞ്ചാവൂല, ഇല്ലെങ്കിൽ അത് കഞ്ചാകും. ഉമ്മു സലമ വാപ്പ മോളെ കല്യാണം കഴിച്ചു വിടുമ്പോ 50 പവൻ കൊടുക്കുന്ന ഉപ്പ പറിപ്പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു പാഠമുണ്ട്. മോളെ 50 പവൻ ഞാൻ നിനക്ക് തന്നിട്ടുള്ളത് നിന്റെ സ്വത്താണ്. വർഷാവർഷം സക്കാത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഉപ്പട കയ്യൻ എന്ന് ഈ വാങ്ങിക്കൊണ്ടു പോകുന്ന സ്വർണം മതി മോളെ നരകത്തിൽ കടക്കാൻ. ഓരോ ഉപ്പമാരും പറയണട്ടോ, വലിയ വിടവം, വലിയ വിടലിങ്ങനെ വിടലുണ്ടെന്ന്. എൻ്റെ മോൾക്ക് ഞാൻ 75 കൊടുത്തു, എൻ്റെ മോൾക്ക് ഞാൻ 50 കൊടുത്തു, ഞാൻ 100 കൊടുത്തു. എടോ, എപ്പോഴെങ്കിലും ആലോചിച്ചോ, എപ്പോഴെങ്കിലും ചോദിച്ചോ മകളോട്, എടി മോളെ ഉപ്പ തന്ന സ്വർണം സക്കാത്ത് കൊടുക്കാറുണ്ടോ മോളെ? ഉണ്ടോ? അങ്ങനെ സക്കാത്ത് കണക്കൂട്ടി കൊടുക്കേണ്ടി വരാൻ പറഞ്ഞു ഒറ്റ പെണ്ണും പറയില്ല എനിക്ക് വേണമെന്ന്. ഏയ് ഭർത്താക്കന്മാരെ, ഭാര്യമാർക്ക് കിട്ടുന്ന 50 പവൻ സ്വർണം അല്ലെങ്കിൽ 100 പവൻ സ്വർണമൊക്കെ വീട്ടിൽ കൊണ്ടുവച്ചിട്ടേ അതൊക്കെ ബമ്പൻ സാധനാന്ന് പറഞ്ഞ് കിടന്ന് ആവശ്യത്തിന് ഇടക്കിടക്ക് നുള്ളിപ്പുറക്കി കൊണ്ടുപോകുമ്പോഴേ ജന്റെ സ്വത്തുമായി ഉപയോഗിക്കണത്. അതിന് സക്കാത്ത് കൊടുക്കാതെ വന്ന നാളെ നിന്നെയും പിടിച്ചുർത്തും. റബ്ബ് എന്തിനാണോ ഈ ജാതി നരകം വാങ്ങാൻ നിൽക്കണത്? വീട്ടിൽ ഈ സ്വർണം വെച്ചിട്ട് നരകം അന്വേഷിച്ച് നടക്ക ഈ മനുഷ്യന്മാര്. ഓൻ അഞ്ചേര നിസ്കരിക്കണ്ടട്ടാ. ഏയ്, ഓ അഞ്ചേര നിസ്കരിക്കണ്ട്, ഓ റമലാൻ നോമ്പെടുക്കലുണ്ട്. പക്ഷെ ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഈ സാധനം ചെയ്യണമെങ്കിൽ, അത് സ്വീകരിക്കണമെങ്കിൽ ഈ ലോക്കറിൽ വെച്ചിരിക്കുന്ന അന്റെ സ്വർണത്തിന് സക്കാത്ത് വർഷാവർഷം കൊടുത്തോണ്ടിരിക്കണം. റസൂലിന്റെ പ്രയോഗം നോക്കും. മുസലമ സക്കാത്തിന്റെ അളവെത്തുകയും അത് സക്കാത്ത് കൊടുക്കുകയും ചെയ്താൽ കൻസല്ല. എന്റെ അടുത്ത് കുറച്ചുനാൾ മുമ്പ് ഒരാൾ വന്നിട്ട് പറഞ്ഞു, സക്കാത്തുമായി ബന്ധപ്പെട്ട വിഷയം കേട്ടിട്ട് പേടിച്ചിട്ട് വന്ന് ചോദിച്ചു. 9 കൊല്ലായി കല്യാണം കഴിച്ചിട്ട് 75 പവനുണ്ട്. ഈ സംഗതിയെ കുറിച്ച് ഒരു വിവരവും എനിക്കുണ്ടായിരുന്നില്ല. ഇനി എന്താ കാട്ടാണ്? എൻ്റെ റബ്ബിൻ്റെ അടുത്ത് എത്തുമ്പോൾ ഞാനെങ്ങാനും മുമ്പ് മരിച്ചു വരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ എന്തായിരുന്നു? ഞാനെന്താ കാട്ടാണ്? 9 കൊല്ലം 75 പവൻ വീട്ടിൽ വെച്ചിട്ട് സക്കാത്ത് കൊടുക്കാതെ ഭാര്യയും ഭർത്താവും തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അല്പം അല്പം കെടുത്തെടുത്തൊക്കെ കഴിഞ്ഞു കൂട്ടാണ്. സുബ്ഹാനല്ലാഹ്, കൊടുക്കണ്ടേ? ഇത് കാരണം പറയും, എനിക്ക് പറയാൻ പറ്റും. എന്ത്, എനിക്ക് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല ജി, അങ്ങനെ എനിക്ക് പറയാൻ പറ്റും. ഇത് അള്ളാന്റെ കാര്യമല്ലേ? ഏയ്, ഇത് അള്ളാന്റെ കാര്യമല്ലേ? അള്ളാന്റെ ദീനല്ലേ? നിനക്ക് രക്ഷപ്പെടാനുള്ളതല്ലേ? നീ ആലോചിച്ച് ചെയ്തോളാം. കൊടുക്കണോ? നീ കൊടുത്തോ, രക്ഷപ്പെടണമെങ്കിൽ കൊടുത്തോ. അല്ല, കൊടുക്കണ്ടാന്ന് ഏതെങ്കിലും മൗലവി ഫത്വ കൊടുത്തിട്ടുണ്ടോ? നാദം പിടിച്ചിരുന്നോ? നാളെ റബ്ബിന്റെ അടുത്തെത്തുന്ന സമയത്ത് അന്നെ പിടിച്ചുർത്തുമ്പം ഈ മൗലവി ഉണ്ട് പുറകെ നിൽക്കൂല, ഓൻ തടി കച്ചിലാക്കിണ്ടാവും. മനസ്സിലായോ? അതുകൊണ്ട് ശ്രദ്ധിക്കണം, ഗൗരവത്തിൽ കാണണം. ഞാൻ എല്ലാം വളരെ കണിശമായി പറഞ്ഞെന്തുകൊണ്ടാന്ന് വെച്ചാൽ, ഇത് നമ്മളുടെ പരലോകത്തുടെ രക്ഷയുടെ വിഷയമാണ്. മനസ്സിലായോ? രക്ഷയുടെ വിഷയമാണ്. അതുകൊണ്ട് അത്രയും ഗൗരവത്തിൽ അത് പറയേണ്ടി വരുന്നത്. ഇങ്ങനെ ഞാൻ ഇതുവരെയും ഈ മുമ്പറിൽ സംസാരിച്ചിട്ടില്ല. ഞാൻ ഉറപ്പിച്ച് പറയാം, ഈ പള്ളിയിലുള്ള ഒരാൾ എന്നോട് നിർബന്ധിച്ചത് കൊണ്ട് തന്നെയാണ് ഞാൻ കണ്ടക്ഷയായി ഈ വിഷയം പറയണമെന്ന് തീരുമാനിച്ചത്. സുബ്ഹാന ജല്ല ജലാലുഹു. ഈ വിഷയം പറയാൻ വേണ്ടി ആലോചിച്ച് നോക്കുമ്പോൾ അത്ഭുതപ്പെടുത്തുന്ന കുറേ സംഗതികൾ, ബേജാറുണ്ടാക്കുന്നതും എന്നെപ്പോലും ഞാൻ പോലും പേടിച്ചു പോകുന്ന തരത്തിലുള്ള ഓരോ വിഷയങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ അത്ഭുതപ്പെടുകയാണ്. നമ്മുടെ ജനങ്ങൾ ലൗഖാനു യഅലമൂൻ എന്ന് ചോദിച്ചില്ലേ, എൻ്റെ സമൂഹം അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചു പോകണം. അത്രയും ഗൗരവമാണ് ഈ വിഷയം. മനസ്സിലായോ? നമ്മളൊക്കെ വിചാരിക്കുന്നുണ്ട് ഇത് കൊടുത്താൽ കുറഞ്ഞു പോകും, നവി നിൽക്കുന്നുണ്ടാവില്ലെന്നോ. അല്ലടോ, കുറഞ്ഞു പോകൂല, അത് വർദ്ധിക്കും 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 വർദ്ധിക്കും. കാരണം സക്കാ എന്ന പദത്തിന്റെ അർത്ഥം തന്നെ വളരുന്നത് എന്നാണ്. ഉറപ്പായിട്ടും വളരും. ഒരു ബേജാറും വേണ്ട. സ്വർഗത്തിൽ ഉന്നതമായ പദവിയും കിട്ടും, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. ദുനിയാവിൽ അള്ളാഹു അവന്റെ സംരക്ഷണം നൽകുകയും ചെയ്യും കൃത്യമായി കൊടുത്തു പോന്നാൽ.
അപ്പം ഇനി അടുത്ത വാചകം കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് രണ്ട് സ്ത്രീകൾ വരികയാണ്. ആ രണ്ട് സ്ത്രീകളുടെ കയ്യിലും രണ്ട് വള വീതമുണ്ട്, രണ്ട് വളകൾ വീതമുണ്ട്. അവരോട് ചോദിക്കുന്നതാണ്, ഇത് രണ്ടിന്റെയും ജക്കാത്ത് കൊടുത്തോ പെണ്ണുങ്ങളെ? അവര് പറഞ്ഞു, റസൂലല്ലാ കൊടുത്തിട്ടില്ല നബിയെ. ഉടനെ റസൂലുള്ള ചോദിക്കുന്നത്, നരകത്തിൽ നിന്ന് അഗ്നിയാലുള്ള രണ്ട് വളകൾ നിന്റെ കയ്യിൽ അല്ലാഹു ധരിപ്പിക്കുന്നത് നീ ഇഷ്ടപ്പെടുന്നുവോ? അപ്പെണ്ണുങ്ങൾ പറഞ്ഞു, ഇല്ല നബിയേ, ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ എങ്കിൽ ആ രണ്ട് വളയുടെയും സക്കാത്ത് കൊടുത്തോളൂ. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസുകൾ തന്നെ ധാരാളം. അപ്പൊ നേരത്തെ പറഞ്ഞതോ അത് മനസ്സിലായല്ലോ. സംഗതി എന്താണ്? ചെറിയ കുട്ടികളുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെറിയ പെൺകുട്ടികൾ, ആൺകുട്ടികൾക്കല്ലോ, ആൺകുട്ടികൾക്കല്ലോ, ഈ പള്ളിയിലിരിക്കുന്ന ഏതെങ്കിലും ആളുടെ പേരെ കുട്ടി ആൺകുട്ടിക്ക് സ്വർണം ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്വർണം നരിക്കണം. അത് അനുവദനീയമല്ല. നമ്മൾ കുറെ മൊഞ്ചമ്മ കാണിക്കലുണ്ട്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് പലരുടെയും പേരെ കുട്ടികൾ സ്വർണം ധരിച്ചിട്ടുള്ളത്. കത്ത് രക്ഷിക്കട്ടെ അള്ളാഹു. ഹറാമായ സംഗതി മക്കൾക്ക് ധരിക്കാൻ പാടില്ല. അത് ചെറിയ കുട്ടികൾക്കാണെങ്കിലും കൊടുക്കാൻ പാടില്ല. ചില കുട്ടികളൊക്കെ പറയും, കുഞ്ഞു കുട്ടികളല്ലേ, അതിനെന്തോ ഹറാമ് ഹലാലിൻ. ആ കുട്ടിക്ക് ഹറാമായ വേറെന്തെങ്കിലും കൊടുക്കോ? കുട്ടിയല്ലേ, അതിന് ഹറാമില്ല. അള്ളാഹു നിഷിദ്ധമാക്കിയിട്ടുണ്ടെങ്കിൽ ദുക്കൂർ എന്ന റസൂലുള്ള പറയും, പ്രയോജനം എന്റെ ഉമ്മത്തിലെ പുരുഷൻ ഗണം, പുരുഷ സമൂഹം. ഒരു കുട്ടി ആണാണെങ്കിൽ ആ കുട്ടിക്ക് സ്വർണം ധരിക്കരുത്, അത് സൂക്ഷിക്കേണ്ടതാണ്. പെൺകുട്ടികൾക്ക് ധരിച്ചോട്ടെ, ചെറിയ കുട്ടികൾക്ക് ധരിപ്പിച്ചോട്ടെ. ആ കുട്ടികൾക്ക് എത്ര ധരിപ്പിക്കും നമുക്കറിയാലോ, എത്ര ധരിപ്പിക്കുന്നറിയാം. അതിനാണ് സക്കാത്തില്ല എന്നല്ലെങ്കിൽ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ വാചകങ്ങളൊക്കെ ഈ എണ്ണത്തിലേക്ക് അളവിലേക്ക് എത്താത്തതാണെന്ന് മനസ്സിലാക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ പ്രിയപ്പെട്ട സഹോദരന്മാരെ. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പലരും അവരുടെ ഗ്രന്ഥങ്ങളിൽ ഈ സക്കാത്തുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞപ്പോൾ, ഹുലിയിന് സക്കാത്തുണ്ട്, ആഭരണത്തിന് സക്കാത്തുണ്ട് എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. മാത്രമല്ല, ഒറ്റ വാചകം കൂടി ഞാൻ കൂട്ടത്തിൽ പറയാം. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം അബൂ മുസൽ അശ്അരി റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഗവർണർ ആയിരിക്കുകയാണ്. അബൂ മുസൽ അശ്അരി റളിയല്ലാഹു അൻഹു, ആ അബൂ മുസൽ അശ്അരി റളിയല്ലാഹു അൻഹു കത്ത് എഴുതുമ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഏ അബൂ മുസ, നിന്റെ ആ നാട്ടിലുള്ള, നീ ഗവർണറായിരിക്കുന്ന നാട്ടിലുള്ള സ്ത്രീകൾ, ആ സ്ത്രീകളുടെ അടുത്ത് അവരുടെ ആഭരണത്തിന്റെ സക്കാത്ത് നീ വാങ്ങിയിരിക്കണം കേട്ടോ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു കത്ത് എഴുതിയിട്ടുണ്ട്. ആർക്ക്? അബൂ മുസ അശ്അരി റളിയല്ലാഹു അൻഹു. വളരെ ഗൗരവമുള്ള വിഷയമാണെന്ന് മനസ്സിലാക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ ഈ കൽപ്പനകളെ പാലിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ നിസ്കാരവും നോമ്പും എല്ലാം നഷ്ടമാകും. അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അശ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയ്യനാ ഹബീബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസ്വഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കനുസരിച്ച് ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല വളരെ ഗൗരവത്തോടുകൂടി പഠിപ്പിച്ച ഒരു വിഷയമാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റ വാചകം കൂടി ഇന്ന് ആ വിഷയത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫൈദാ കാനത് ലക മിഅത്ത ദിർഹമിൻ വഹാല അലൈഹിൽ ഹൗൽ ഫഫീഹാ ഖംസതു ദറാഹിം وليس لك شيء يعني في الذهب حتى تكون لك 20 دينارا وحال بين عليه الحول ففيها نصف دينار فما زاد فبحساب ذلك. എത്രയാണ്, എത്രയുണ്ടെങ്കിലാണ് സക്കാത്ത് കൊടുക്കേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, 200 വെള്ളി, 200 ദിർഹം അഥവാ വെള്ളി ഉണ്ടാവുകയും
ഒരു വർഷം തികയും ചെയ്താൽ അതിൽ നിന്ന് 5 ദിർഹം സക്കാത്തായിട്ട് നൽകണം. സ്വർണമാണെങ്കിൽ 20 ദീനാർ ഉണ്ടാകുന്നത് വരെ നൽകേണ്ടതില്ല. 20 ദീനാർ ഉണ്ടായി ഒരു വർഷം തികഞ്ഞാൽ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമായി. കൂടുതൽ ഉണ്ടാകുന്നത് അനുസരിച്ച് കണക്ക് കൂട്ടിക്കോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ സ്വർണത്തിന്റെ ആഭരണമാണെങ്കിലും കിബറാണെങ്കിലും എല്ലാത്തിനും സക്കാത്ത് കണക്ക് കൂട്ടുന്നത് 85 ഗ്രാം അഥവാ 1/5 പവനാണ്. അപ്പൊ 1/5 പവൻ സ്വർണ്ണാഭരണം കയ്യിലുണ്ടെങ്കിൽ 2.5% സക്കാത്ത് കൊടുക്കണം എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഞാൻ ഇന്ന് വെള്ളിയുടെ കണക്ക് വരാമെന്ന് വെച്ചാൽ ഇന്ന് ഭൂരിപക്ഷ ആളുകളും വെള്ളി ഉപയോഗിക്കൽ കുറവാണ്. സ്ത്രീകൾ മുമ്പ് രണ്ടും ഉപയോഗിച്ചിരുന്നു, ഇന്നെല്ലാവരും മഞ്ഞലോഹത്തുമ്പോഴാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കണക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു സ്ത്രീയുടെ കയ്യിൽ 1/5 പവന്റെ മേലെ സ്വർണം ധരിച്ചോ ധരിക്കാതെയോ ലോക്കറിലോ അല്ലാത്തയോ ഇനി അളാമാൻ്റെ മൂത്തുമ്മാൻ്റെ ആ മക്കൾക്ക് ദാനം ഇതായിട്ട് കൊടുത്തു കടമായിട്ട് കൊടുത്തിട്ടുണ്ട് 20 പവൻ, എന്നാലും ഇജ്ജതിൻ്റെ 2.5% സക്കാത്ത് കൊടുത്തുകൊണ്ടിരിക്കണം. അത് വേറെ വിഷയമാണ്, അത് കൊടുക്കൽ നിർബന്ധം. കാരണം നിന്റെ സ്വത്താണ് എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പൊ എന്തായാലും സ്വർണം എന്ന് പറയപ്പെടുന്ന എൻ്റെ കയ്യിലുണ്ടെങ്കിൽ സക്കാത്ത് കൊടുത്തുകൊണ്ടിരിക്കണം എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഇത് ഗൗരവത്തോടുകൂടി കാണണം, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഇൻഷാല്ലാ നമ്മൾ 2 സ്വദഖയാണ്. ഒന്ന് സാധാരണ നമ്മൾ പറയുന്ന സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ, അഥവാ പാവപ്പെട്ട ജനങ്ങൾക്ക് അവരുടെ ഭക്ഷണം, അതുപോലെ വസ്ത്രം, അതുപോലെ തന്നെ മരുന്ന്, അവരുടെ വീടുണ്ടാക്കി കൊടുക്കൽ, അവർ അങ്ങനെ തുടങ്ങുന്ന പാവങ്ങളായ ആളുകൾക്ക്, പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അവർക്ക് സഹായം എത്തിക്കുക എന്ന നിലക്ക് നമ്മൾ സ്വരൂപിക്കുന്ന സദഖയാണ് ഈ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ളത്. അത് ഇൻഷാല്ലാ ഇന്ന് അതിൻ്റെ സമയമാണ്. നിങ്ങൾ ഓരോരുത്തരും ഇവിടെ പുറത്ത് ബക്കറ്റ് ഉണ്ടാവും, അതിലിടുക. അതിൻ്റെ കൂട്ടത്തിൽ പറയാനുള്ളത് CH സെൻറ്ററിൻ്റെയും പിന്നെ അതിൻ്റെ സദഖ ഇന്നാണ്. CH സെൻറ്റർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ വിശദീകരിക്കേണ്ടതില്ലല്ലോ. അതൊരു രംഗത്ത് വളരെയധികം ശക്തമായ പ്രവർത്തനം നടത്തുന്നു. ധാരാളം രോഗികളെ സംരക്ഷിക്കുന്നു, അവർക്ക് മരുന്നെത്തിച്ചു കൊടുക്കുന്നു, പാവങ്ങളായ ആളുകളെ സംരക്ഷിക്കുന്നു, അങ്ങനെയുള്ള ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ CH സെൻറ്ററിൻ്റെയും പിന്നെ അതിൻ്റെ ധനസമാഹരണമുണ്ടെന്ന് അത് പുറത്തുണ്ടാകും ഇൻഷാല്ലാ. അതായത് നമ്മൾ ഗേറ്റിൻ്റെ ആ ഭാഗത്തുണ്ടാകും ബക്കറ്റുമായിട്ട്. നിങ്ങൾ അതും പരിഗണിക്കണം ഇൻഷാല്ലാ. രണ്ടും നിങ്ങൾ കഴിയുന്നത് പോലെ ചെയ്യുക, അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുമർഹമായ പ്രതിഫലം തന്നെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. വന്നുപോയി തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്തും അപ്പാക്കി തരുമാറാവട്ടെ. മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്ന ആളുകൾക്ക് അള്ളാഹു രോഗശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുസ്ലിമായതിൻ്റെ പേരിൽ കഷ്ടപ്പെടുന്ന, പീഡിപ്പിക്കപ്പെടുന്ന 100 കണക്കിന് ആളുകൾ അവരുടെ കഷ്ടപ്പാട് ദുരിതങ്ങളും എല്ലാം അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സാലിഹീങ്ങളാക്കുമാറാവട്ടെ. അള്ളാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത് ഇന്നക മുജീബു ദാവാത് വ ഖാദിൽ ഹാജാത്. اللهم اعز الاسلام والمسلمين واذل الشرك والمشركين. اللهم دمر اعداءنا واعداء الدين بما شئت وكيف شئت يا ذا الجلال والاكرام. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم. امين برحمتك يا ارحم الراحمين. والحمد لله رب العالمين.